ಹೃದಯ ಭಾಗದ ಕಡೆಗೆ ಜಾಗ ಮೇಲಂಗಡಿ ಉಳ್ಳಾಳ ಈ ಮೇಲಂಗಡಿಯಲ್ಲಿ പുതിയപള്ളി മുഹീദ്ദീൻ ജുമാ മസ്ജിദ് അതേപോലെ കഞ്ചൂർ മദ്രസ വിദ്യാർത്ഥിനിമാരെ പ്രതിഭാ പുരസ്കാരം പ്രവാചക സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ജന്മദിന കൊണ്ടാടുന്ന ഈ തിങ്കളത്തെ പോരിശമാക്കപ്പെട്ട ഈ വേദിക്കയിലുള്ള ഈ പള്ളിയുടെ പ്രസിഡന്റും എല്ലാ ഓഫീസ് ബേറേഴ്സും അതുപോലെ ഈ പള്ളിയുടെ ഖതീബ് ഉസ്താദ് സദർ ഉസ്താദ് എല്ലാ ഉസ്താദുമാരും വേദിക്കയിലുള്ള എല്ലാ ഞങ്ങളെ സമസ്തരുടെ വിവിധ പദാധികാരിമാർ എല്ലാവരുടെ പേരെടുക്കുമ്പോൾ ഞാൻ നേരെ പോകണം. എതിരിലുള്ളതല്ല ഹിരിയ കിരിയ സഹോദരന്മാർ വിദ്യാർത്ഥിനിമാർ എൻ്റെ സഹോദരിമാർ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനിയും രണ്ട് കാര്യക്രമത്തിക്ക് പോകുന്നു. അങ്ങനെ സബലത്തിൽ പൽക്ക ചുരുക്കുരായിട്ട് ചൊല്ലേ ನಾನಂತೂ ಪಲ್ಕ ಚುರುಕುರೆ ಕಾರಣ ಹುಡುಗಿ ಚಮ್ಮೆ ಪಲ್ಕ ಬರೆಯಣು ಚೊಂದು ನಾನು ಇಲ್ಲಿ ಹುಡುಗಿ ಲೇಟ್ ಐತ ಬಂದರೆ ഫിത്നത്തത് ഭാരി മിതിമീരി പോയിക്കൊണ്ടുള്ളതായ ഈ സന്ദർഭത്തിൽ ഇവിടെ പൽക്ക പറയുന്നുണ്ട് നാടിന്ന് ആയ മുസ്തഫ അബ്ദുള്ള തന്റെ തടികായ നൊമ്പലത്തെ അത് സ്വന്തം നൊമ്പലൊന്നും അല്ലത് തടിക്ക് അത് ഈ ഒരു കരിയത്തിലുള്ള ഈ ഒരു പള്ളിയും ഈ സമീതിക്കുള്ളതായ ഒരു നൊമ്പല എത്തിക്കുന്നത് എന്തൊക്കെ ചൊന്നേ ഹസ്രത്ത് സയ്യിദ് മുഹമ്മദ് ശരീഫുൽ മദീൻ തങ്ങളെ അരിജീരത്തിൽ 35 മദ്രസ പള്ളി ശരീഅത്ത് കോളേജ് എല്ലാം ഇന്നേക്കും ഞങ്ങളെ പെൺമക്കൾക്ക് ശരീഅത്ത് പടിപാട്ടോട് ചൊന്തു ഞങ്ങളെ PU കോളേജിൽ ഞങ്ങൾ തുടങ്ങിയ അത് നടക്കുക പോയില്ല മുന്നോട്ട് പോയില്ല ആ ഒരു ഖേദനക്ക് ഭാര്യമില്ല ഖേദ അൽഹംദുലില്ലാ മുനിയാണ്ട് 23 മക്ക ഇവിടെ സനതെടുത്താറ് ചൊന്നിന്റെ ഈ മുസ്തഫ ചൊന്നക്ക് എനിക്ക് ഒരു അഹലുണ്ട ഇല്ലേ ചൊന്നു അള്ളാഹ് ഓർത്ത് അറിഞ്ഞു 23 മക്ക ഉണ്ട് സനതെടുത്ത് ചൊന്നി 23 മക്ക നല്ല യാറ് അങ്ങനെ ഔത്തുരകന്നല്ല യാറ് 23 സ്കൂൾ വാപ്പോണാക്കി എത്ര വലിയ സ്വരാക്കുമ്പത്തക്കു ಯಾರಕೊರಡಿ ಮನುಷ್ಯ ವರ್ಗದಲ್ಲಿ ಬಂಡೆದೆ ನಾನು ಅದ್ರೊಳಗ ಹೋಗ್ಬೋದಕ್ಕೂ ಔಡೌಡೆ ಪತ್ತು ಮಾಡಿ ತಿಂದು ಫೋಟೋ എടുക്കുകയില്ല ನಾನು വിചാരിച്ചു ഈ മക്കളെ കാര്യങ്ങൾ ഫോട്ടോ എടുക്കുക അത്ര വലിയ നിർബന്ധം എന്റെ മനസ്സിലായി അപ്പൊ ഇത് സനത് എടുക്കുന്ന മക്കൾ വലിയ മക്കൾ അങ്ങനെ ബാൻഡ് അങ്ങനെ ഒപ്പിക്കാണ് ആയ വൈറലാക്കിയ വിഷയ മദ്രസ മക്കളെ വിഷയ അല്ല മക്ക മദ്രസದಲ್ಲೆಗೂ ಶರೀಅತ್ರದಾಯಗೂ ನೀ ದೂರದಚ್ಚಿದಾಕಮೊತ್ತಗೂ ಭಾರಿ ಸುಲಭದಲ್ಲಿ ಚೊಲ್ರೆ ಮನುಷ್ಯ ವರ್ಗಕ್ಕೆ ತಪ್ಪು ಬರ್ಬೋದು ಯಾರ ಕೊಡ್ತೀನಿ ತಪ್ಪು ತಿದ್ದಿ ಕೊಡ್ಕೊಂಡು ಅದು ಬಿಟ್ಟದು ನೀನು ಅದಕ್ಕೊರು ಕಲಂಕ ಮನೆಗೆ ಫಿತ್ನ ಹಾಕಿಂದು ಅಲ್ಲಾಹನ ರಸೂಲ್ പൊരുത്തപ്പെട്ട വിഷയമൊന്നും അല്ല നീ അല്ലാഹനെ നബിദിന്റെ ആചരണ അകത്യവും ഇല്ല നീ അതിന്റെ ಬಗ್ಗೆ എന്നും മുന്നോട്ട് പോകേണ്ട അകത്യം ഇല്ലാണ്ട് ഞാൻ കരുതുന്ന വിഷയം ഇപ്പൊ ഞാൻ എന്തിനു ചൊല്ലേ ഇത് ഒട്ടാസി ഒരു വിക്കറ്റ് ഉണ്ടാക്കണോ ഒരു വിക്കറ്റ് വന്ന് ഒരു കുറേ വർഷത്തിൽ ഇപ്പൊ കുറെ തടിയിൽ എന്ന് പറഞ്ഞ ഞാൻ ഈ 6 വർഷത്തിൽ എല്ലാ സ്റ്റേജിലും കിട്ടിയവിടും കണ്ടവിടും എല്ലാരുടെ ചൊന്നിനുള്ള ഒരേ പൽക്ക നിങ്ങളെ പണ്ടത്തെ വിക്കറ്റ് അല്ല ഉടരു ಹಿರಿಯಾಗ ಕಾಟಿದದಾಯ ಆ ಒಗ್ಗಟ್ಟಿನ ಕಾಟರು ಅದಕ್ಕೆ ನಿಂಗೆ ತಯಾರಿಲ್ಲ ಅಂತ ಇರ್ತಿ ನಂಗಲೆ ಸಮುದಾಯ ಎವಡಿಗೆ ನೀ ಎತ್ತು ನಾನು ಚಮ್ಮ ವಿಚಾರಮಿದ್ದು ಪಲ್ಕವರೆ ಸಾಧ್ಯ ಇಲ್ಲ ಇಪ್ಪ ಊಡ ഈ സയ്യിദ് മുന്തകരെ ആടത്തെ നടക്കുന്നത് പരമ്പര നടന്നു ഇന്ന് ഒരു മേലങ്കടി പള്ളിയിൽ 10 മെമ്പർ എടുക്കുന്നത് കറിയത്തെ എല്ലാ ആൾമാരും വന്ന് ഊടെ കൂടിയിട്ട് എടുത്തു ഇന്നിപ്പോ ആൾമാർക്ക് സൗകര്യം വേണു വിശാലമാക്കണം ചെന്നകത്ത് അതിനെ എല്ലാം ಬೇರೆ ಬೇರೆ ವರ್ಗಕ್ಕೆ ಹಾಕಿ ಆಯಾಯ ಪಲ್ಲಿಲಾಕೋ ಕೊಡ್ತದೆ ಅದು നല്ല ചന്തത്തിൽ ആയിക്കൊണ്ട് വന്നുകൊണ്ടു അതിൽ ഇപ്പൊ ബിക്കറ്റ് ആക്കോ നോക്കിയത് 6-8 വർഷത്തിൽ ഇപ്പൊ ഒരു ഗലാട്ടെ അങ്ങനെ ഇങ്ങനത്തെ ഒന്നും അല്ല ഞങ്ങളെ ഹിരിയങ്ങ ആക്കി തന്നെ ഒగ్గട്ടിനെ ഇതിനെ 35 മദ്രസ 10 മദ്രസ പറത്ത് പോണേ ഈ ബിഹാരിക്കോട് നീ ഏത് അള്ളാഹുരെ അനുസരിച്ചിട്ടില്ലേ ഏത് റസൂലിനെ അനുസരിച്ചിട്ടില്ലേ ചൊന്നിട്ടു ചമ്മ ആലോചന ആക്കോ എത്ര ബട്ട ബിൽശേക്കും അത്
നിൽക്കില്ല ചെന്ന് നിന്റെ കൽബ് എന്തിനേറ്റ് ആലോചനാക്കും. അതുകൊണ്ട് ഞാൻ ചൊല്ലേ ഇനി കുറഞ്ഞ നാളില് ഞങ്ങളെ എല്ലാ ഈ പുതിയ കമ്മിറ്റി പണി കഴിഞ്ഞ വ്യവസ്ഥയുണ്ട്. ആ സന്ദർഭത്തിൽ പലതെല്ലാം മറന്നു വിട്ടു നബി തങ്ങളെ മേല് പിരിച്ച വെച്ചിട്ട് നബി തങ്ങളെ ചൊന്ന കടിക്ക നിന്റെ അർസ കോപ്പ പിത്തന നിന്റെ ഗീബത്ത് ചൊല്ലൽ എല്ലാം മടക്കി വെച്ചത് പരിപൂർണമായ ഒരു ഇസ്ലാമായിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ പിരിച്ച വെച്ചത് അങ്ങനത്തെ ഒരു ഒగ్గട്ടിക്ക് നിങ്ങൾ എല്ലാവരും ശ്രമിക്കണം. ഈ ഇവിടെ മേലങ്കാട്ടിൽ അത്ര ചന്തത്തിൽ നടന്നു വയ്ക്കുമ്പോൾ വിക്കറ്റ് പറയാത്തല്ല ಯಾರ ಕೊಡಿ ಬರೋದು ಜಾಗಿ ಅದ್ರ ಬಿಕ್ಕಟ್ಟಾಗಿದ್ದು ಮಾರ್ಪಾಡ್ರೆ ಜೊತೆ ಇದು ಅರ್ಥಹೀನ ಸ್ವರ ಇದು ಒಂದು ಸ್ವರ ಹಾಕೋಕು ಇಂಡಿಪ ನೆಬದಿನ ಇತ್ತೊಂಡು ಮುಸ್ತಾಫಾಗ ಔದ್ದೇಶಿದ್ದು ಉಸ್ತಾದ್ ನಾಲ್ ಉಸ್ತಾದ್ರ ಬಿಡಿಸಿದ್ದು ಮೌಲೂದ್ ಓದಿದ್ದು ಅವ್ರ ಬಿರಿಯಾನಿ ಚೋರೆಲ್ಲ ಕೊಡ್ತು ಕಡ್ತ ಈ 3-4 ಈ ಸ್ವರ ಹಾಕೊಂಡುಂಟಾಯಿ ಇದ್ರೆ ಪ್ರತ್ಯಕ್ಷಕ್ಕೂ ಮತ್ತೆ ಆಫೀಸ್ ಬ್ಯಾರಸ್ ಎತ್ತರ ಪಣಿ ಉಂಡು ಎತ್ತರ ಮೇಹನತ್ ಉಂಡು ಎತ್ತರ ಖರ್ಚು ಉಂಡು ಇದೆಲ್ಲದರ ನಡುವೆ ഒരു ശാബാഷ് ഗിരി ചൊല്ലെ പൊട്ടു ഇങ്ങനെ ആക്കുന്ന സമല്ല. അതുകൊണ്ട് ഞങ്ങളെ മക്കൾക്ക് വിദ്യാഭ്യാസ പടിപാടുന്ന് അബ്ബോമ്മരെ കർത്തവ്യ ആര മദ്രസല്ല സയ്യിദ് മദൻ തങ്ങൾക്കല്ല ഉള്ളേ ഞങ്ങൾക്കൊരു ഭാഗ്യം അള്ളാഹു തന്നേ നിങ്ങ പടിപാട്ടണ്ട സയ്യിദ് മദൻ തങ്ങളെ അണ്ടറിൽ മദ്രസ നടക്കരുത് അവിടെ ഞങ്ങൾ പടിപാട്ട ചൊന്തു ആ പടിപാട്ടിൽ ചൊന്തുണ്ടു നിങ്ങൾ ബുട്ടു തെച്ചി 3 ചക്രത്തെ ഗാഡി പോലെ ഒന്ന് സയ്യിദ് മദൻ തങ്ങളുടെ അവിടെ ആടത്തെ സമിതി ഒന്ന് ഊർത്തെ ആടത്തെ സമിതി ഉസ്താദുമാർ 3 ಗಾಡಿ ಚಕ್ರ ಇದೆ ಗಾಡಿ ಬೋಂಡ ಅದಕ್ಕೊಂದು 4ാമത്തെ ചക്ര വേണു അതേ ചക്ര നിങ്ങൾ ഔത്തുരക ഉമ്മമാർ അബ്ബമാർ അങ്ങനെ കൂടിത് കൊമ്പോയി നിങ്ങളെ ഗാഡി എവിടേക്ക് പോണ ഉദ്ദേശം വെച്ചവിടെ ഗാഡി ഊന്നിട്ട് കൊമ്പോവാ ഇഞ്ചിൻ വെച്ചതും കൊമ്പോവാ കയ്യിൽ ബൽസിമണം വെച്ചതും കൊമ്പോവാ അങ്ങനെ പോയേ ഞങ്ങളെ മക്ക ഒരു ഗുരി വിട്ടുപോഴത്തെ ഒരു വിദ്യാഭ്യാസം പഠിക്കുക സാധ്യവർ ഞങ്ങളെ മക്ക എന്നും പോരാന്ന് ചൊല്ലുறாரு എന്ത് പോരാ പോണിഞ്ഞാൽ ഇപ്പറ നബിദിന്റെ ಬೇನಾಯ್ತುಲೆ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಮಕ್ಕ ಅತ್ತರ ಒಂದು ಸ್ಪೀಡ್ ಫಾರೂಕುಲ್ಲಾನ್ ಕೊನೆ ಮಕ್ಕಳ ಪೇರ್ ಚಂದ ಅತ್ತರ ಹುಷಾರ ಆವ್ರಾರಂತ ಇದೆ ಇಡೀ ವರ್ಷಗಳಲ್ಲಿ പഠിച്ച ಮಕ್ಕ ಎಂದುಕೊಂಡು ಹುಷಾರಾವ ಸಾಧ್ಯ ಇಲ್ಲ ಅದಕ್ಕೆ ಒಂದು ಶಕ್ತಿ ಬೆರವಲು ಬೇನು ಬೆಂದಂಡೆ ನೋಕುರ ಶಕ್ತಿ ಅದು ನೋಕಿ ನಾಳೆ ಮಕ್ಕ ಹುಷಾರವರು ನಾನು ಈ ಶರೀಯತ್ ಕಾಲೇಜಿನ ಬಗ್ಗೆ 3-4 സ്റ്റേജില് പ്രശംസ ആക്കിയത് ആ മക്കളെല്ലാം കൂടി പറഞ്ഞു കടത്തോണു ചൊന്തുണ്ട് ആഹ്വാന ആക്കിയനുള്ള അങ്ങനെ കൊറിയോട്ട് മക്ക വന്നി നിങ്ങൾ കൂടെ ആ മക്കളെ കൂട്ടോണു ചൊന്തു ഞാൻ നിങ്ങളൊട്ടിಗೆ വിനീത പോയി കേട്ടുകൊള്ളേ ഈ സന്ദർഭത്തിൽ ನಾನು ಬೇರೆ ಆಡಳಿತ ಸಮಿತಿರೆ ನ್ಯೂನ್ಯತೆ ಸರ್ಕಾರದ ನ್ಯೂನ್ಯತೆ ಚಮ್ಮೆ ಚೊಲಗೊಂಡು ಅದೆಲ್ಲ ಚೊಲಗಿಪ್ಪ ಅವಸರ ಇಲ್ಲ ಅಂತೂ ನಾನು ನಿങ്ങളൊട്ടിಗೆ ರಿಕ್ವೆಸ್ಟ್ ಆಗರೆ ನೂತನ ಮೈತ್ರಿ ಬಂಡೆ ಆಡಳಿತ ಸಮಿತಿಗೆ ഒരു സൗജി ഗൗദ് ഗുജുല്ലാമാർ 6 ഫിത്നാക്കറാര അവന്റെ ആർഗ് വെച്ചിട്ട് നല്ല നിലക്കുള്ള ഒരു കമ്മിറ്റി ആക്കിയിട്ട് ഇതങ്ങനെ ಹಿರಿಯಗೆ ಆಗಿ തന്നെ ಈ ಸೊತ್ತುರೆಲ್ಲ ಒಲಿಸಿದು ഒരു അഭിവൃദ്ധിയുടെ പദ്ധതിക്ക് പുറകു സഹಕಾರ ಹಾಕೊಂಡು ಜೊತೆ കേട്ടുകൊടുത്തു ನಂಗ ഒരു റസൂലിന്റെ പേരിൽ മൗലൂദ് ഓതുരമ ഒരു സീറിനി കൊടുക്കരമ അല്ല റാലി ആക്കരമ കൊണ്ടു നങ്ങെന്തും ഫല കിട്ടുക പോലെ ನಂಗ ನಿಜമായ ಪಿರ್ಸದಗಳ ರಸೂಲ್ ಉಂಟಾಯಿತು ನಂಗ ನಗಲ ಕುಟುಂಬದೊಟ್ಟಿಗೆ ಸ್ವರೂಪಿಸಬೇಕು ನಗಲ ನೆರೆಕರೊಟ್ಟಿಗೆ ಪಿರಿಸಬೇಕು ನಗಲ ಅಹಲ್ವಾಸರೊಟ್ಟಿಗೆ ಪಿರಿಸಬೇಕು ಸಮುದಾಯದ ಎಲ್ಲರೊಟ್ಟಿಗೆ ಪಿರಿಸಬೇಕು എങ്ങനെ ഇല്ലാമാരായി ഞങ്ങളെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയി ഞങ്ങ നരകത്തിലായി പോവാ സ്വർഗ കൊയ്ച്ചിട്ടൊന്നും ഫായ്ദ കിട്ടില്ല സ്വർഗ കിട്ടണമെന്ന് ദ്വാർന്നേ ഞങ്ങളുടെ വിശ്വാസ ഫസ്റ്റ് ഞങ്ങളുടെ വേണം അതുകൊണ്ട് ആ വർഗത്തിൽ ഞങ്ങൾ എല്ലാവരും കൂടണം ഞങ്ങൾ ശാന്തിയും സഹന കൂടിയ സൗഹാർദ്ദമായ വാതാവരണം ജീവിക്കുകയും അള്ളാഹു തൗഫീഖ് ചൊല്ലും ദ്വേഷമുള്ളവനും ഒരു സദസ്സിൽ ഒരു കുടുംബത്തോട്ടിಗೆ അസത്തിലുള്ളവനും ഒരു സദസ്സിൽ ആ സദസ്സിൽ തേടേ ദുആക്ക് ഉത്തര കിട്ടാനായിട്ട് ചൊല്ലും ഞങ്ങൾക്ക് ആലിമീങ്ങ ഞങ്ങൾക്ക് പരിപാടി തന്നതാണ് എത്ര വലിയ മഹത്തരമായ വിഷയം അതുകൊണ്ട് പ്രതി ഒരു മനുഷ്യവും 3-4 കാണ്ടിയാർ അർസവെക്കാമാർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിപാടിയ മാർഗത്തിൽ ഞങ്ങൾ ഒട്ടേത് ജീവിക്കുക അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ ബർക്കത്ത് ചെയ്യട്ടെ ദുആ തന്നെ പൽക്കതി പാട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.